കരുനാഗപ്പള്ളി എം എൽ എ സി ആർ മഹേഷ് ചെണ്ടയിൽ അരങ്ങേറ്റം കുറിച്ചു. കണ്ടല്ലൂർ ഉണ്ണികൃഷ്ണൻ്റെ ശിക്ഷണത്തിൽ 6 വർഷത്തെ പരിശീലനത്തിന് ശേഷമാണ് ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിൽ അദ്ദേഹത്തിൻ്റെ അരങ്ങേറ്റം. കുട്ടിക്കാലം മുതലേ ചെണ്ടയോട് താല്പര്യമുണ്ടായിരുന്ന മഹേഷിന് പൊതുപ്രവർത്തനത്തിൻ്റെ തിരക്കിനിടയിൽ പഠനം നടത്താനായിരുന്നില്ല. നടൻ ജഗന്നാഥവർമ്മ 74 വയസ്സിൽ തായമ്പക അഭ്യസിക്കുന്ന വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ചെണ്ട അഭ്യസിക്കണമെന്ന പഴയ മോഹം വീണ്ടും ഉടലെടുത്തത്. പ്രസിദ്ധ മേള വിദ്വാൻ കണ്ടല്ലൂർ ഉണ്ണികൃഷ്ണൻ്റെ പുതുപ്പള്ളിയിലെ കളരിയിലാണ് മേളത്തിൻ്റെ ആദ്യക്ഷരങ്ങൾ കുറിച്ചത്. 1 വർഷത്തോളം നീണ്ട സാധകം തുടർന്ന് കൂറ്, ഇടക്കാലം, ഇടവെട്ടം, ഇടനില, ഇരികിട തുടങ്ങിയ താളങ്ങൾ ഓരോന്നായി കുട്ടിക്കയറി പ്രസിദ്ധ നാടക സിനിമാ നടൻ ആദിനാട് ശശിയും മഹേഷിനൊപ്പം ഓച്ചിറയിൽ അരങ്ങേറ്റം നടത്തി. പുലർച്ചെയും രാത്രിയുമായിരുന്നു പഠനം. തിരക്കുകൾക്കിടയിലും രാവിലെ 5 മണിയോടെ ഗുരുവിൻ്റെ മുന്നിലെത്തും. നിയമസഭാ തിരഞ്ഞെടുപ്പ് സമയത്തും രാത്രി വൈകിയും പരിശീലനത്തിനെത്തിയിരുന്നതായി ഗുരു കണ്ടല്ലൂർ ഉണ്ണികൃഷ്ണൻ പറയുന്നു. തായമ്പക ശാസ്ത്രീയമായി തന്നെ പഠിക്കണമെന്ന ആഗ്രഹമാണ് 6 വർഷത്തോളം പഠനം നീളാൻ കാരണം. മഹേഷിൻ്റെ അമ്മ ലക്ഷ്മിക്കുട്ടിയമ്മ കുട്ടിക്കാലത്ത് ചെണ്ട അഭ്യസിച്ചിരുന്നു. റേഡിയോ നിലയങ്ങളിൽ മേളവും അവതരിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനായ ചെണ്ടമേളയിലെ കലയിലെ ആശാൻ ശ്രീ കണ്ടല്ലൂർ ഉണ്ണികൃഷ്ണ ആശാൻ്റെ ശിക്ഷണത്തിൽ ഞാനും പ്രിയപ്പെട്ട നാടക ചലച്ചിത്ര നടൻ ശ്രീ ആദിനാട് ശശി അവറുകളും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ശ്രീ അശോകൻ അവറുകൾ, ശ്രീ ഉണ്ണി, പ്രിയപ്പെട്ട ശ്രീ അരുൺ, ഞങ്ങളെല്ലാവരും കൂടി തായമ്പക അഭ്യസിച്ച് അപ്പോൾ അതിൻ്റെ ഒരു അരങ്ങേറ്റം എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യമായി പൊതുവേദിയിൽ കൊട്ടുകയാണ്. അപ്പോൾ ഇവിടെ മതേതരത്വത്തിൻ്റെയും ഏറെ ഓണാട്ടുകരയുടെ പൈതൃകത്തിൻ്റെയും ചരിത്രവുമൊക്കെയുള്ള ഈ ഓച്ചിറ പടനിലത്താണ് പരബ്രഹ്മത്തിന് മുമ്പിൽ ഞങ്ങൾ ഈ കല അവതരിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹമുണ്ടാകണം. ന്യൂസ് ഡെസ്ക്, ന്യൂസ് അറ്റ് നെറ്റ്.